ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു റെഡ് വെൽവെറ്റ് കേക്കാണ്. അപ്പോൾ ഈ റെഡ് വെൽവെറ്റ് കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ, വേറെ പുറത്തുനിന്നൊന്നും നമുക്ക് വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പം ഇതിൻ്റെ ചെറിയ പ്രോസസ്സാണ്, ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കൂടുതലായിട്ടൊന്നും സമയം കളയേണ്ട ആവശ്യമില്ല. ഇത് ബർത്ത്ഡേക്ക് മറ്റു വിശേഷ അവസരങ്ങളിൽ പുറത്തുനിന്ന് കേക്ക് മേടിക്കുക, അത് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ഒരു കേക്കാണ്. അപ്പോൾ നമുക്ക് ഈ കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു റെഡ് വെൽവെറ്റ് കേക്കാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആട്ട വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇഷ്ടമുള്ള ഒരു ഫ്ലവറാണ് വേണ്ടത്. ഇപ്പോൾ മൈദയാണ് കുറച്ചുകൂടി ഫ്ലഫിയാവും, ആട്ടയാണ് അതനുസരിച്ച്. അപ്പം 1 കപ്പ് മൈദ വേണം. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ബേക്കിംഗ് പൗഡർ, ഇതൊക്കെ ഡ്രൈ ഇൻഗ്രീഡിയൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. അതൊരു ടീസ്പൂൺ വേണം. പിന്നെ ബേക്കിംഗ് സോഡ, അതും 1 ടീസ്പൂൺ വേണം. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് കൊക്കോ പൗഡർ ഇടാം, പക്ഷേ ഞാനിവിടെ കൊക്കോ പൗഡർ ഇടുന്നില്ല. നമ്മൾ ചോക്ലേറ്റ് കേക്ക് എല്ലാം ഉണ്ടാക്കുന്നത് കൊണ്ട്. പിന്നെ ഇതിന് വെറ്റ് ഇൻഗ്രീഡിയൻസ് ആയിട്ട് വേണ്ടത് നമുക്ക് മിൽക്ക് ആവശ്യത്തിനെടുക്കാം. അതുപോലെ തന്നെ ഒരു 1/2 കപ്പ് കേർഡ് എടുക്കാം. ഞാനിവിടെ കേർഡ് എടുത്തിട്ടുണ്ട്, മിൽക്കി മിസ്റ്റിൻ്റെ കേർഡാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഉള്ളത് നമ്മൾ ബീട്രൂട്ട് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴുകി കഷ്ണിച്ച് വെച്ചാണിത്. പിന്നെ നമുക്ക് മധുരത്തിന് വേണ്ടി ഞാനിവിടെ ശർക്കരയാണ് ചേർക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഷുഗർ വേണമെങ്കിൽ ചേർക്കാം, അത് 1 കപ്പാണ് വേണ്ടത്. പിന്നെ ഇനി ഓയിലാണ് വേണ്ടത്. നിങ്ങൾക്ക് വെജിറ്റബിൾ ഓയിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഓപ്ഷണലായിട്ട് ഞാനിവിടെ ബട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങളുടെ താല്പര്യം അതനുസരിച്ച് ചെയ്യുക. പിന്നെ നമുക്ക് വേണ്ടത് വാനില എസൻസ് ആണ് വേണ്ടത്. അത് ഒരു ഡ്രോപ്പ്, 2 ഡ്രോപ്പ് ആവശ്യത്തിന്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മൾ ഈ വെൽവെറ്റ് കേക്ക്, റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്കിപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ബീട്രൂട്ടിനെ ഇവിടെ അരിഞ്ഞ് വെച്ച ഒരു ബീട്രൂട്ടിനെ ഞാൻ ഇവിടെ ഒരു മിക്സി എടുത്തിട്ടുണ്ട്. മിക്സിയിലേക്ക് ഇടുക. ഇനി ഇതിനകത്ത് വേണ്ടത് നമുക്ക് ആവശ്യത്തിന് 1 കപ്പ് കേർഡ് വേണം. അത് നമ്മൾ ഒഴിക്കണം. അതോടൊപ്പം തന്നെ നമുക്ക് ഓയിൽ 1 കപ്പ് ഒഴിക്കണം. നമ്മുടെ കേക്കിന് വേണ്ട വെറ്റ് ഇൻഗ്രീഡിയൻസ് ഞാനൊന്നുകൂടെ പറയാം. ആദ്യം നമ്മൾ ഒരു ബീട്രൂട്ട് കഷ്ണിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു ബീട്രൂട്ട് അരിഞ്ഞ് കഷ്ണിച്ച് ഒരു ബീട്രൂട്ട് അരിഞ്ഞതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്തേക്കുന്നത് ഒരു ഉണ്ട ശർക്കരയാണ്. ഇവിടെ ശർക്കര ഞാൻ ഇട്ടിട്ടുണ്ട്, പൊട്ടിച്ചിട്ടിട്ടുമാണ്. പിന്നെ എടുത്തേക്കുന്നത് വെജിറ്റബിൾ ഓയിൽ ഏകദേശം ഒരു 1/2 കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് മിൽക്കി മിസ്റ്റിൻ്റെ കേർഡാണ്, അത് ഒരു 1/2 കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് വാനില എസൻസാണ്, അതൊരു 1-2 ഡ്രോപ്സ് ഉപയോഗിക്കണം, വാനില എസൻസ്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് നമ്മൾ നന്നായിട്ട് മിക്സിയിലൊന്ന് അടിക്കണം. അപ്പോൾ ഇനി ഞാനത് അടിച്ചിട്ട് വരാം. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട്, ഒരു ഉണ്ട ശർക്കര, 1/2 ഗ്ലാസ് വെജിറ്റബിൾ ഓയിൽ, 1/2 ഗ്ലാസ് തൈര്, ഒരു 1/4 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് മിക്സിയിൽ അരച്ചെടുത്ത മിശ്രിതമാണ് ഇവിടെ വെറ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ളത്. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻ്റ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ 1 കപ്പിന് മൈദ എടുത്തിരുന്നു. ആ മൈദ ഇവിടെ ഞാൻ ഏകദേശം ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും, ഒരു 1/4 ടീസ്പൂൺ അല്ലെങ്കിൽ 1/2 ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത്, 1/4 ടീസ്പൂൺ എടുക്കുന്നുണ്ട്, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് നമ്മളിതൊന്ന് തെള്ളിയെടുക്കണം. 2 പ്രാവശ്യമൊക്കെ തെള്ളിയാൽ നല്ലതാണ്. ഇനി തെള്ളിയെടുത്തിട്ട് ഇതിനെ നമുക്ക് ഒന്നുകൂടെ മിക്സ് ചെയ്യാം. നമ്മളൊരു വുഡൻ സ്പൂൺ എടുക്കുക. ഈ വുഡൻ സ്പൂണ് വെച്ചിട്ട് നമ്മുടെ ഈ വിത്ത് ഇൻഗ്രീഡിയൻ്റ് ആയ ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യണം.
അപ്പോൾ എന്നിട്ട് ഇതിൻ്റെ കൺസിസ്റ്റൻസി നമ്മൾ നോക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ കാണിക്കും. അങ്ങനെ നമ്മുടെ കേക്ക് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ച മിശ്രിതത്തിനോട് വെറ്റ് ഇൻഗ്രീഡിയൻസിനോടൊപ്പം നമ്മൾ മൈദ 1 ഗ്ലാസ്, ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് തെള്ളി ഇതിനകത്തിട്ട് മിക്സ് ചെയ്തു. അതോടൊപ്പം തന്നെ നമ്മൾ ഏകദേശം ഒരു 1/4 ഗ്ലാസ് മിൽക്കും കൂടി ഇതിനകത്ത് ചേർത്ത്, കാരണം എന്നാലേ അതിൻ്റെ കൺസിസ്റ്റൻസി ശരിയാവത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ബാറ്റർ നമ്മൾ കേക്കിന് ഇനിയിപ്പം സെറ്റ് ചെയ്യാനായിട്ട് ഇവിടെ പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബട്ടർ തേച്ച് അതിൻ്റെ മുകളിൽ മൈദ ഇട്ട് ഡസ്റ്റ് ചെയ്ത കേക്ക് ടിന്നാണിത്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ബാറ്റർ ഒഴിച്ച് ബേക്ക് ചെയ്തെടുക്കുകയാണ്. ഗ്രില്ല് ഞാനിവിടെ ഏകദേശം 180 ഡിഗ്രി സെൽഷ്യസിൽ 15 മിനിറ്റ്സ് ഹീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മൾ ഇത് ഒഴിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തയ്യാറാക്കുക. ഒരു 15 മിനിറ്റ്സ് ചെയ്തെടുക്കുള്ളൂ ഇതെല്ലാം തയ്യാറാക്കാനായിട്ട്. കാരണം നമ്മൾ മിക്സിയിലാണ് അടിക്കുന്നത്. ഞാൻ എളുപ്പത്തിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് മിക്സിയിലെടുത്ത് അടിച്ചത്. പിന്നെ നമ്മൾ ഇത് ഈ ബാറ്ററും മൈദ പൗഡറും എല്ലാം കൂടെ മിക്സ് ചെയ്യുന്നത് വെറുതെ ഈ വുഡൻ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്താൽ മതി. ഇനി പിന്നെ നമ്മൾ കൂടുതൽ അടിച്ച് ഇതാക്കണ്ട, ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് വെക്കാറാകുമ്പോൾ കാണിക്കാം. അങ്ങനെ നമ്മുടെ കേക്ക് ബാറ്റർ, റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ ബാറ്റർ ഇവിടെ കേക്ക് ടിന്നിൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഗ്രില്ലിലേക്ക് വെക്കാം. ഞാനിവിടെ പ്രീഹീറ്റ് ചെയ്ത ഗ്രില്ലിവിടെ ഒരു 15 മിനിറ്റ്സ് പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു 180 ഡിഗ്രി സെൽഷ്യസിൽ ആണ് പ്രീഹീറ്റ് ചെയ്തേക്കുന്നത്. ഇതടച്ചു. നമ്മൾ 180 ഡിഗ്രി സെൽഷ്യസിൽ പ്രീഹീറ്റ് ചെയ്ത അവനിൽ ഏകദേശം 35 to 40 മിനിറ്റ്സ് ഈ കേക്ക് വേകണം. ചൂട്ടിക്കൊണ്ട് നമ്മളൊന്ന് കുത്തി നോക്കിയിട്ട് വെന്തെങ്കിൽ ഇത് പുറത്തെടുക്കും. അപ്പോൾ ഇത് 180 ഡിഗ്രി സെൽഷ്യസിൽ ഇരുന്ന് ഇത് നന്നായിട്ട് കുക്കാവും. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ഉണ്ടാക്കണം. നമ്മുടെ കേക്ക് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിപ്പിംഗ് ക്രീം ഇതാണ് എടുത്തേക്കുന്നത്. ബ്ലൂ ബേർഡിൻ്റെ വിപ്പ് ക്രീം, അത് പൗഡറായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ പൗഡറിനെ എടുത്തിട്ട് നമ്മൾ 100 ml കോൾഡ് വാട്ടർ, ഞാനിവിടെ കോൾഡ് വാട്ടർ ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ച കോൾഡ് വാട്ടർ ഉണ്ട്, അത് മിക്സ് ചെയ്ത് നമ്മൾ നന്നായിട്ട് വിപ്പ് ചെയ്യണം ഈ ഒരു ബൗളിനകത്തിട്ട്. അപ്പോൾ ഇനി അത് വിപ്പ് ചെയ്യാനായിട്ട് നമുക്ക് നോക്കാം. ഈ പാക്കറ്റ് ഇതാണ് ഒരു പാക്കറ്റ്. ഈ പാക്കറ്റ് നമ്മൾ കംപ്ലീറ്റ് ഇതിനകത്തേക്ക് ഇടുകയാണ്. ഇതിനകത്ത് ഷുഗറൊക്കെ ചേർന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഷുഗർ ഇനി ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ബ്ലെൻഡറിൻ്റെ ബ്ലേഡ് ഞാൻ തണുപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തണുക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൂടുതൽ നന്നായിട്ട് വിപ്പ് ചെയ്ത് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിനി ഈ ഒരു 100 ml പാത്രമുണ്ട്, അതിനകത്തേക്ക് ഇവിടെ ഞാൻ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് തണുത്ത വെള്ളമാണ്. ഒരു 100 ml ആണ്. ഇതിനകത്തേക്ക് ഒഴിച്ചിത് മിക്സ് ചെയ്യാം. ബ്ലേഡ് സെറ്റ് ചെയ്തിട്ട് കാണിക്കും. നമ്മളിങ്ങനെ ഇത് മിക്സ് ചെയ്യുവാണ്. മിക്സ് ചെയ്തതിന് ശേഷം ഇതിനൊരു 15 മിനിറ്റ് കൂടെ നമ്മൾ ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ചിട്ട് വേണം ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് മിക്സിയിൽ ഇത് മിക്സ് ചെയ്ത ഈ ബാറ്റർ ഒന്നുകൂടെ തണുപ്പിക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് പിന്നെ വീണ്ടും എടുത്ത് ഒന്നുകൂടി ബീറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ കേക്ക് സെറ്റ് ചെയ്യാനായിട്ട്. കേക്ക് ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് ക്രീം ചീസും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഇത് ബീറ്റ് ചെയ്യുന്നത്. ബീറ്റ് ചെയ്തിട്ട് കാണിക്കും. ഇത് തണുപ്പിച്ച വിപ്പിംഗ് ക്രീമാണ്, അതിലേക്ക് ക്രീം ചീസും കൂടെ ആഡ് ചെയ്യുന്നത്.
അങ്ങനെ നമ്മുടെ വിപ്പിംഗ് ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. ഇത് നമ്മുടെ വിപ്പിംഗ് ക്രീമിനോട് കൂടി ഞാൻ കുറച്ച് ക്രീം ചീസോടെ ചേർത്ത് ഒരു തിക്നെസ്സിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാൻ നന്നായിട്ട് ബീറ്റ് ചെയ്ത് 2-3 പ്രാവശ്യം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഇത് ചെയ്തത്. അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ കേക്ക് നോക്കിയിട്ട് ഇനി ഈ വിപ്പിംഗ് ക്രീം നമുക്ക് പ്ലാസ്റ്റിക് ബാഗിലാക്കിയിട്ട് നമുക്ക് അത് ഡെക്കറേറ്റ് ചെയ്യാം കേക്ക്. അങ്ങനെ നമ്മുടെ റെഡ് വെൽവെറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. നല്ല ഫ്ലഫിയാണ്. ഇനി ഞാൻ ഇത് ഒന്ന് രണ്ടായിട്ട് മുറിച്ചിട്ട് അതിനുള്ളിൽ കുറച്ച് ക്രീം തേച്ചിട്ട് വീണ്ടും ഞാൻ മേളിലെ ഡെക്കറേഷനായിട്ട് ഞാനൊരു പൈപ്പിംഗ് ബാഗ് എടുത്തിട്ടുണ്ട്. അപ്പം 2-3 സൈസിലുള്ള ഇതുണ്ട്. അപ്പം ഇതാണ് ഞാനിപ്പോൾ എടുത്തിരുന്നത് ലീഫ് ഉണ്ടാക്കുന്ന രീതിയിലുള്ളത്. അപ്പം നമുക്കിനി അതിലേക്ക് കടക്കാം. നമ്മുടെ കേക്ക് നല്ലൊരു ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഒഴിക്കുകയാണ്. ഞാനിവിടെ റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് ഒഴിച്ച് കഴിയുമ്പോഴേക്കും അതിന് നല്ല മാറ്റമൊക്കെ വന്ന് ഒന്നുകൂടെ ഒന്ന് സ്മൂത്ത് ആവും. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ഫിൽ ചെയ്യണം. 2 പോർഷനിൽ നമ്മളിത് ചെയ്യുന്നു. ഇതിൻ്റെ എല്ലാ ഭാഗത്തും വെച്ചിട്ട് ഇടയിൽ ക്രീം തേച്ചിട്ട് ഞാൻ കാണിക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ റെഡ് വെൽവെറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായും തയ്യാറാക്കി നോക്കണം. കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. അത് നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ്. അപ്പം ഇതൊരു ഈവനിങ് ഇതായിട്ടോ അല്ലെങ്കിൽ ബർത്ത്ഡേ കേക്ക് പോലെ എന്തെങ്കിലും ഒരു വിശേഷം വരുവാണെങ്കിൽ ചുമ്മാതാണെങ്കിലും പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു നല്ല ഒരു കേക്കാണിത്. വളരെ ടേസ്റ്റിയാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഇതിനകത്ത് ചേർത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായും തയ്യാറാക്കി നോക്കുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ ചാനൽ. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു റെഡ് വെൽവെറ്റ് കേക്കാണ്. അപ്പോൾ ഈ റെഡ് വെൽവെറ്റ് കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. വേറെ പുറത്തുനിന്നൊന്നും നമുക്ക് വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പം ഇതിൻ്റെ ചെറിയ പ്രോസസ്സാണ്. ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കൂടുതലായിട്ടൊന്നും സമയം കളയേണ്ട ആവശ്യമില്ല. ഇത് ബർത്ത്ഡേക്കും മറ്റ് വിശേഷ അവസരങ്ങളിലും പുറത്തുനിന്ന് കേക്ക് മേടിക്കാതെ വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ഒരു കേക്കാണ്. അപ്പോൾ നമുക്ക് ഈ കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു റെഡ് വെൽവെറ്റ് കേക്കാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആട്ട വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇഷ്ടമുള്ള ഒരു ഫ്ലവറാണ് വേണ്ടത്. നിങ്ങൾക്ക് മൈദയാണ് കുറച്ചുകൂടി ഫ്ലഫി ആകും, ആട്ടയാണ് അതനുസരിച്ചിരിക്കും. അപ്പം 1 കപ്പ് മൈദ വേണം. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ബേക്കിംഗ് പൗഡർ. ഇതൊക്കെ ഡ്രൈ ഇൻഗ്രീഡിയൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. അതൊരു ടീസ്പൂൺ വേണം. പിന്നെ ബേക്കിംഗ് സോഡ, അത് 1 ടീസ്പൂൺ വേണം. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് കൊക്കോ പൗഡർ ഇടാം. പക്ഷെ ഞാനിവിടെ കൊക്കോ പൗഡർ ഇടുന്നില്ല. നമ്മൾ ചോക്ലേറ്റ് കേക്ക് എല്ലാം ഉണ്ടാക്കുന്നത് കൊണ്ട്. പിന്നെ ഇതിന് വെറ്റ് ഇൻഗ്രീഡിയൻസ് ആയിട്ട് വേണ്ടത് നമുക്ക് മിൽക്ക് ആവശ്യത്തിനെടുക്കാം. അതുപോലെ തന്നെ ഒരു 1/2 കപ്പ് കേർഡ് എടുക്കാം. ഞാനിവിടെ കേർഡ് എടുത്തിട്ടുണ്ട്. മിൽക്കി മിസ്റ്റിൻ്റെ കേർഡാണ് എടുത്തേക്കുന്നത്. പിന്നെ ഉള്ളത് നമ്മൾ ബീട്രൂട്ട് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴുകി കഷ്ണിച്ച് വെച്ചാണിത്. പിന്നെ നമുക്ക് മധുരത്തിന് വേണ്ടി ഞാനിവിടെ ശർക്കരയാണ് ചേർക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഷുഗർ വേണമെങ്കിൽ ചേർക്കാം. അത് 1 കപ്പാണ് വേണ്ടത്. പിന്നെ ഇനിയും ഓയിലാണ് വേണ്ടത്. നിങ്ങൾക്ക് വെജിറ്റബിൾ ഓയിൽ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഓപ്ഷണലായിട്ട് ഞാനിവിടെ ബട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങളുടെ താല്പര്യം അതനുസരിച്ച് ചെയ്യുക. പിന്നെ നമുക്ക് വേണ്ടത് വാനില എസൻസ് ആണ് വേണ്ടത്. അത് ഒരു ഡ്രോപ്പ്, ഒരു 2 ഡ്രോപ്പ് ആവശ്യത്തിന്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മൾ ഈ വെൽവെറ്റ് കേക്ക്, റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്കിപ്പോൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ, ഞാൻ ഈ ബീട്രൂട്ടിനെ ഇവിടെ അരിഞ്ഞു വെച്ച ഒരു ബീട്രൂട്ടുണ്ട്. ഈ ഒരു ബീട്രൂട്ടിനെ ഞാൻ ഇവിടെ ഒരു മിക്സി എടുത്തിട്ടുണ്ട്. മിക്സിയിലേക്ക് ഇടുകയാണ്. ഇനി ഇതിനകത്ത് വേണ്ടത്
നമുക്ക് ആവശ്യത്തിന് ഒരു കപ്പ് കേർഡ് വേണം, അത് നമ്മൾ ഒഴിക്കണം. അതോടൊപ്പം തന്നെ നമുക്ക് ഓയിൽ 1 കപ്പ് ഒഴിക്കണം. നമ്മുടെ കേക്കിന് വേണ്ട വെറ്റ് ഇൻഗ്രീഡിയൻസ് ഞാനൊന്നുകൂടെ പറയാം. ആദ്യം നമ്മൾ ഒരു ബീട്രൂട്ട് കഷ്ണിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു ബീട്രൂട്ട് അരിഞ്ഞ് കഷ്ണിച്ച ഒരു ബീട്രൂട്ട് അരിഞ്ഞിതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്തേക്കുന്നത് ഒരു ഉണ്ട ശർക്കരയാണ്. ഇവിടെ ശർക്കര ഞാൻ ഇട്ടിട്ടുണ്ട്, പൊട്ടിച്ചിട്ടേക്കുവാണ്. പിന്നെ എടുത്തേക്കുന്നത് വെജിറ്റബിൾ ഓയിൽ ഏകദേശം ഒരു 1/2 കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് മിൽക്കി മിസ്റ്റിൻ്റെ കേർഡാണ്, അത് ഒരു 1/2 കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് വനില എസൻസാണ്, അതൊരു 1-2 ഡ്രോപ്സ് ഉപയോഗിക്കണം വാനില എസൻസ്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് നമ്മൾ നന്നായിട്ട് മിക്സിയിലൊന്ന് അടിക്കണം. അപ്പോൾ ഇനി ഞാനിത് അടിച്ചിട്ട് വരാം. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട്, ഒരു ഉണ്ട ശർക്കര, 1/2 ഗ്ലാസ് വെജിറ്റബിൾ ഓയിൽ, 1/2 ഗ്ലാസ് തൈര്, ഒരു 1/4 ടീസ്പൂൺ വനില എസൻസ് ചേർത്ത് മിക്സിയിൽ അരച്ചെടുത്ത മിശ്രിതമാണ് ഇവിടെ വെറ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ളത്. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻ്റ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ 1 കപ്പിന് മൈദ എടുത്തിരുന്നു. ആ മൈദ ഇവിടെ ഞാൻ ഏകദേശം ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും, ഒരു 1/4 ടീസ്പൂൺ അല്ലെങ്കിൽ 1/2 ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത്, 1/4 ടീസ്പൂൺ എടുക്കുന്നുണ്ട്, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് നമ്മളിതൊന്ന് തെള്ളിയെടുക്കണം. 2 പ്രാവശ്യമൊക്കെ തെള്ളിയാൽ നല്ലതാണ്. തെള്ളിയെടുക്കണം. തെള്ളിയെടുത്തിട്ട് ഇതിനെ നമുക്ക് ഒന്നുകൂടെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യണം. ഇനി നമ്മളൊരു വുഡൻ സ്പൂൺ എടുക്കുക. ഈ വുഡൻ സ്പൂണ് വെച്ചിട്ട് നമ്മുടെ ഈ വിറ്റ് ഇൻഗ്രീഡിയൻ്റ് ആയ ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ കൺസിസ്റ്റൻസി നമ്മൾ നോക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ കാണിക്കും. അങ്ങനെ നമ്മുടെ കേക്ക് ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ച മിശ്രിതത്തിനോട് വെറ്റ് ഇൻഗ്രീഡിയൻസിനോടൊപ്പം നമ്മൾ മൈദ 1 ഗ്ലാസ്, ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് തെള്ളി ഇതിനകത്തിട്ട് മിക്സ് ചെയ്തു. അതോടൊപ്പം തന്നെ നമ്മൾ ഏകദേശം ഒരു 1/4 ഗ്ലാസ് മിൽക്കും കൂടി ഇതിനകത്ത് ചേർത്ത്, കാരണം എന്നാലേ അതിൻ്റെ കൺസിസ്റ്റൻസി ശരിയാകത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ബാറ്റർ നമ്മൾ കേക്കിന് ഇനിയിപ്പം സെറ്റ് ചെയ്യാനായിട്ട് ഇവിടെ പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബട്ടർ തേച്ച് അതിൻ്റെ മുകളിൽ മൈദ ഇട്ട് ഡസ്റ്റ് ചെയ്ത കേക്ക് ടിന്നാണിത്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ബാറ്റർ ഒഴിച്ച് ബേക്ക് ചെയ്തെടുക്കുകയാണ്. ഗ്രില്ല് ഞാനിവിടെ ഏകദേശം 180 ഡിഗ്രി സെൽഷ്യസിൽ 15 മിനിറ്റ്സ് പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മൾ ഇത് ഒഴിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തയ്യാറാക്കുക. ഒരു 15 മിനിറ്റ്സ് എടുക്കുകയുള്ളൂ ഇതെല്ലാം തയ്യാറാക്കാനായിട്ട്. കാരണം നമ്മൾ മിക്സിയിലാണ് അടിക്കുന്നത്. ഞാൻ എളുപ്പത്തിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് മിക്സിയിലെടുത്ത് അടിച്ചത്. പിന്നെ നമ്മൾ ഈ ബാറ്ററും മൈദ പൗഡറും എല്ലാം കൂടെ മിക്സ് ചെയ്യുന്നത് വെറുതെ ഈ വുഡൻ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്താൽ മതി. ഇനിയും പിന്നെ നമ്മൾ കൂടുതൽ അടിച്ച് ഇതാക്കണ്ട, ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് വെക്കാറാകുമ്പോൾ കാണിക്കാം. അങ്ങനെ നമ്മുടെ കേക്ക് ബാറ്റർ, റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ ബാറ്റർ ഇവിടെ കേക്ക് ടിന്നിൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഗ്രില്ലിലേക്ക് വെക്കാം. ഞാനിവിടെ പ്രീഹീറ്റ് ചെയ്ത ഗ്രില്ലിവിടെ ഒരു 15 മിനിറ്റ്സ് പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് 180 ഡിഗ്രി സെൽഷ്യസിൽ ആണ് പ്രീഹീറ്റ് ചെയ്തേക്കുന്നത്. ഇതടച്ചു. നമ്മൾ 180 ഡിഗ്രി സെൽഷ്യസിൽ പ്രീഹീറ്റ് ചെയ്ത അവനിൽ ഏകദേശം 35 to 40 മിനിറ്റ്സ് ഈ കേക്ക് വേകണം. കൊണ്ട് നമ്മളൊന്ന് കുത്തി നോക്കിയിട്ട് വെന്തെങ്കിലും ഇത് പുറത്തെടുക്കും. അപ്പോൾ ഇത് 180 ഡിഗ്രി സെൽഷ്യസിൽ ഇരുന്ന് ഇത് നന്നായിട്ട് കുക്കാവട്ടെ.
ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ഉണ്ടാക്കണം. നമ്മുടെ കേക്ക് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിപ്പിംഗ് ക്രീം ഇതാണ് എടുത്തേക്കുന്നത്, ബ്ലൂ ബേർഡിൻ്റെ വിപ്പ് ക്രീം. അത് പൗഡറായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ പൗഡറിനെ എടുത്തിട്ട് നമ്മൾ 100 ml കോൾഡ് വാട്ടർ, ഞാനിവിടെ കോൾഡ് വാട്ടർ ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ച കോൾഡ് വാട്ടർ ഉണ്ട്, അത് മിക്സ് ചെയ്ത് നമ്മൾ നന്നായിട്ട് വിപ്പ് ചെയ്യണം ഈ ഒരു ബൗളിനകത്തേക്ക്. അപ്പോൾ ഇനി അത് വിപ്പ് ചെയ്യാനായിട്ട് നമുക്ക് നോക്കാം. ഈ പാക്കറ്റ് ഇതാണ് ഒരു പാക്കറ്റ്. ഈ പാക്കറ്റ് നമ്മൾ കംപ്ലീറ്റ് ഇതിനകത്തേക്ക് ഇടുകയാണ്. ഇതിനകത്ത് ഷുഗറൊക്കെ ചേർന്നതാണ്, പ്രത്യേകിച്ച് നമ്മൾ ഷുഗർ ഇനി ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ബ്ലെൻഡറിൻ്റെ ബ്ലേഡ് ഞാൻ തണുപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തണുക്കണം, അങ്ങനെയാണെങ്കിൽ നമുക്ക് കൂടുതൽ നന്നായിട്ട് വിപ്പ് ചെയ്ത് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിനി ഈ ഒരു 100 ml പാത്രമുണ്ട്, അതിനകത്തേക്ക് കൂടെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് തണുത്ത വെള്ളമാണ്, ഇത് 100 ml ആണ്. ഇനി ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. ഇനി ബ്ലേഡ് സെറ്റ് ചെയ്തിട്ട് കാണിക്കാം. നമ്മളിങ്ങനെ മിക്സ് ചെയ്യുവാണ് നമ്മുടെ വിപ്പിംഗ് ക്രീം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിനൊരു 15 മിനിറ്റ് കൂടെ നമ്മൾ ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ചിട്ട് വേണം ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് മിക്സിയിൽ ഇത് മിക്സ് ചെയ്ത ഈ ബാറ്റർ ഒന്നുകൂടെ തണുപ്പിക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് പിന്നെ വീണ്ടും എടുത്ത് ഒന്നുകൂടി ബീറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ കേക്ക് സെറ്റ് ചെയ്യാനായിട്ട്. കേക്ക് ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് ക്രീം ചീസും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഇത് ബീറ്റ് ചെയ്തിട്ട് കാണിക്കാം. ഇത് തണുപ്പിച്ച വിപ്പിംഗ് ക്രീമാണ്, അതിലേക്ക് ക്രീം ചീസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വിപ്പിംഗ് ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. ഇത് നമ്മുടെ വിപ്പിംഗ് ക്രീമിനോട് കൂടി ഞാൻ കുറച്ച് ക്രീം ചീസ് കൂടെ ചേർത്ത് ഒരു തിക്നെസ്സിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാൻ നന്നായിട്ട് ബീറ്റ് ചെയ്ത് 2-3 പ്രാവശ്യം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഇത് ചെയ്തത്. അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ കേക്ക് ഒന്നുകൂടെ നോക്കിയിട്ട് ഇനി ഈ വിപ്പിംഗ് ക്രീം നമുക്ക് പ്ലാസ്റ്റിക് ബാഗിലാക്കിയിട്ട് നമുക്ക് അത് ഡെക്കറേറ്റ് ചെയ്യാം കേക്ക്. അങ്ങനെ നമ്മുടെ റെഡ് വെൽവെറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. നല്ല ഫ്ലഫിയാണ്. ഇനി ഞാൻ ഇത് ഒന്ന് രണ്ടായിട്ട് മുറിച്ചിട്ട് അതിനുള്ളിൽ കുറച്ച് ക്രീം തേച്ചിട്ട് വീണ്ടും ഞാൻ മേലിലെ ഡെക്കറേഷനാണ്. മേലിലെ ഡെക്കറേഷനായിട്ട് ഞാനത് പൈപ്പിംഗ് ബാഗ് എടുത്തിട്ടുണ്ട്. അപ്പം 2-3 സൈസിലുള്ള ഇതുണ്ട്. അപ്പം ഇതാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്, ലീഫൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ളത്. അപ്പം നമുക്കിനി അതിലേക്ക് കടക്കാം. അപ്പം നമ്മുടെ കേക്ക് നല്ലൊരു ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്, വളരെ നന്നായിട്ട് ഒത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഒഴിക്കുകയാണ്. ഞാനിവിടെ റെഡി ആയിട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും അതിന് നല്ല മധുരമൊക്കെ വന്ന് ഒന്നുകൂടെ ഒന്ന് സ്മൂത്ത് ആവും. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. 2 പോർഷനിൽ നമ്മളിത് ചെയ്യുന്നു. ഇതിൻ്റെ എല്ലാ ഭാഗത്തും വെച്ചിട്ട് ഇടയിൽ ക്രീം തേച്ചിട്ട് ഞാൻ കാണിക്കും. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ റെഡ് വെൽവെറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായും തയ്യാറാക്കി നോക്കണം. കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ, അത് നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ്. അപ്പം ഇതൊരു ഈവനിങ് ഇതായിട്ടോ അല്ലെങ്കിൽ ബർത്ത്ഡേ കേക്ക് പോലെ എന്തെങ്കിലും ഒരു വിശേഷം വരുവാണെങ്കിൽ ചുമ്മാതാണെങ്കിലും പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു നല്ല ഒരു കേക്കാണിത്. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഇതിനകത്ത് ചേർത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായും തയ്യാറാക്കി നോക്കുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ ചാനൽ.